പ്രചോദയാ സർവവിഘ്നഹരം ദേവം സർവവിഘ്നവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം മേഘദന്ധാത്മഹേ വക്രതുണ്ഡായ ധീമഹി തന്നോദന്തി പ്രചോദയാ സർവവിഘ്നഹരം ദേവം സർവവിഘ്നവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം മേഘദന്ധാത്മഹേ വക്രതുണ്ഡായ ധീമഹി തന്നോദന്തി പ്രചോദയാത് സർവവിഘ്നഹരം ദേവം സർവവിഘ്നവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മളിന്ന് ശ്രീ മഹാഗണപതി ഹോമം അതുപോലെ മൃത്യുഞ്ജയ ഹോമം എന്നിവയാണ് ചെയ്യാൻ പോകുന്നത്. ഗണപതി ഹോമം രാവിലെ നമ്മൾ ഇവിടെ അമ്പലം തുറക്കുന്ന സമയത്ത് അതിൻ്റെ പൂജാതി കർമ്മങ്ങളൊക്കെ ആരംഭിക്കുകയും ദേഹശുദ്ധി, ആത്മാരാധന, ശംഖുപൂരണം പോലുള്ള പൂജകളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഈ ലൈവ് ഓണാക്കുന്നത്. ലൈവ് ഓണാക്കാനാണ് താമസം വരുന്നതിന് കാരണം എല്ലാം തയ്യാറാക്കി വെക്കുന്നതിനുള്ള താമസങ്ങളാണ് ലൈവ് ഓണാക്കാനുള്ള താമസം പറയുന്നത്. ഫോൺ ഓണാക്കി ലൈവൊക്കെ ഓണാക്കിയതിന് ശേഷം നമുക്കെല്ലാം ചെയ്യുമ്പോൾ ഒരുപാട് താമസങ്ങൾ വരുമെന്നുള്ളതുകൊണ്ട് പൂജാതി കർമ്മങ്ങളുടെ പീഠപൂജാതി കർമ്മങ്ങളൊക്കെ ആക്കിയതിന് ശേഷമായിരിക്കും നമ്മൾ ഇന്ന് ഈ പൂജ തുടങ്ങുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് പൂജകൾ ബുക്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പൂജയ്ക്ക് വേണ്ടി തന്നിട്ടുള്ള ഭക്തജനങ്ങളുടെ പേര്, നക്ഷത്രം ഒന്ന് വായിക്കാം. അതിനുശേഷം നമുക്ക് ഈ പൂജ ആരംഭിക്കാം. എല്ലാ ദിവസവും കഴിവിൻ്റെ പരമാവധി നിങ്ങൾക്കൊരു പൂജ ഭഗവാന് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങളടുത്തുള്ള അമ്പലങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിലോ ഒരു പൂജ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മസമർപ്പണം എന്നാണ് പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പൂജ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാന് ചെയ്തു കൊടുക്കുന്ന ഒരു കർമ്മമല്ല പൂജ എന്ന് പറയുന്നത്. പൂജ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി തന്നെ സമർപ്പിക്കുന്ന ഒരു കർമ്മത്തെയാണ് നമ്മൾ പൂജ എന്ന് പറയുന്നത്. നമ്മൾ രുചികരമായ ഭക്ഷണം കഴിക്കുന്ന, അല്ലെങ്കിൽ നല്ല ഉറക്കം ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് നല്ലതെല്ലാം വരണം, നമുക്ക് മോശാനുഭവങ്ങളൊക്കെ വിട്ടൊഴിഞ്ഞു മാറണം, നമുക്ക് ദുരിതങ്ങൾ വിട്ടൊഴിഞ്ഞു മാറണം എന്ന് ആഗ്രഹിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ആ ആവശ്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി മാത്രമല്ലാതെ തന്നെ നിസ്വാർത്ഥമായ ഒരു കർമ്മമായി എല്ലാ ദിവസത്തെയും പ്രാഥമിക കർമ്മങ്ങളുടെ കൂട്ടത്തിൽ തന്നെയും ഭക്ഷണം കഴിക്കുകയും നമ്മളെ ശരീരശുദ്ധി വരുത്തുന്ന കർമ്മത്തിൻ്റെ കൂടെ തന്നെ ഒരു ദേവപൂജയും കൂടി ചെയ്ത് നിങ്ങളെ തലച്ചോറിനെ അതിലേക്ക് സ്വീകരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മനസ്ഥിതിയും നിങ്ങളുടെ സന്താനങ്ങൾക്ക് അതിനുള്ള മനസ്ഥിതിയും കൂടെ കൊണ്ടുവരണം. കാരണം എന്നാൽ ഭഗവാൻ എന്ന് പറയുന്ന വ്യക്തി ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാറിയിരുന്നിട്ട് നമ്മുടെ കർമ്മങ്ങളെ കണ്ടുകൊണ്ട് നമുക്ക് അനുഗ്രഹം തരുന്ന രീതിയിലല്ല നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളെ സ്വീകരിക്കുന്നത്. നിങ്ങളുടെ പേര്, നക്ഷത്രം എന്നിവ ജപിക്കുമ്പോൾ തന്നെ നിങ്ങളെടുക്കുന്ന വായുവിൽ തന്നെ നിങ്ങൾക്ക് ആ കർമ്മഫലം കിട്ടുകയും നിങ്ങൾ എവിടെ ഇരുന്നാലും നിങ്ങൾക്ക് അതിൻ്റെ കർമ്മഫലം കിട്ടും. അതാണ് അതിൻ്റെ ഒരു ചൈതന്യം എന്ന് പറയുന്നത്. പലരും ഇന്ന് ക്ഷേത്രത്തിൽ പോയാൽ മാത്രമേ വഴിപാട് ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അത് തെറ്റായ ഒരു ധാരണയാണ്. ക്ഷേത്രത്തിലും ഭഗവാനുണ്ട് എന്ന് കരുതി വേണം നമ്മൾ പൂജിക്കാൻ. നമ്മുടെ ഗൃഹത്തിലും ഭഗവാനുണ്ട്, ക്ഷേത്രത്തിലും ഭഗവാനുണ്ട്. നിങ്ങൾക്ക് സർവ്വൈശ്വര്യം ഉണ്ടാകുന്നതിനും സർവ്വഭാഗ്യം ഉണ്ടാകുന്നതിനും സർവ്വ ദുരിതങ്ങൾ വിട്ടൊഴിഞ്ഞു മാറുന്നതിനും ഞാൻ ഈ പറഞ്ഞതുപോലുള്ള ഒരു കാര്യം സ്ഥിരമായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. നമ്മുടെ പ്രാഥമികമായ കർമ്മങ്ങളുടെ കൂട്ടത്തിലും നമ്മുടെ ജീവിത സാഹചര്യങ്ങളുടെ മുന്നോട്ടുള്ള പോക്കിൻ്റെ കൂട്ടത്തിൽ തന്നെയും ഒരു ധ്യാനത്തിന് വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് നിങ്ങൾ കണ്ടെത്തുക. 5 മിനിറ്റേ പറയുന്നുള്ളൂ, 5 മിനിറ്റ്. അപ്പോൾ അതെങ്കിലും ഒരു 5 മിനിറ്റ് നിങ്ങൾ ധ്യാനത്തിന് വേണ്ടിയിട്ട് ചിലവഴിക്കുന്നത് നല്ലതായിരിക്കും. ഒരു കലങ്ങിയ വെള്ളം കലക്കിക്കൊണ്ടേ ഇരുന്നാൽ അത് തെളിയത്തില്ല. ഒരു 5 മിനിറ്റ് നിങ്ങളത് അനക്കാതെ വെച്ച് നോക്കിക്കോ, അതെന്തുമാത്രം ക്ലീനാകും എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിലുള്ള ദോഷങ്ങളും അടിയും താഴേക്ക് പോകും. അതൊരു ഉദാഹരണമായിട്ട് പറയുകയാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഓണാക്കുന്ന ആൾക്കാർ കാണുന്നതിന് വേണ്ടിയിട്ട് മാത്രം പറയുന്നതല്ല. ഇത് പിന്നീട് ആയിരക്കണക്കിന് 10,000-കണക്കിന് ആളുകളിലേക്ക് വീഡിയോസ് എത്തും എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? സ്ഥിരമായിട്ട് എന്തെങ്കിലും ഒരു പ്രാർത്ഥന, ഒരു കർമ്മം. നിങ്ങളുടെ ഗൃഹത്തിൽ രാവിലെ വിളക്ക് കത്തിച്ചിട്ടില്ലെങ്കിൽ ഒരു നേരം മാത്രം വിളക്ക് കത്തിക്കുന്ന ശീലമുള്ളവർ 2 നേരവും വിളക്ക് കത്തിക്കാനുള്ളൊരു മനസ്ഥിതി കൊണ്ടുവരണം. വിളക്കെന്നാൽ ഭഗവാനെന്ന് കരുതണം. നമ്മുടെ സർവ്വദേവതകളുടെയും ചൈതന്യം നമ്മുടെ നിലവിളക്കിലുണ്ടെന്നാണ് പറയുന്നത്. അതായത് ത്രിമൂർത്തി സങ്കല്പം എന്ന് പറയും. ത്രിമൂർത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ ബ്രഹ്മരൂപം, നടുക്ക് തണ്ട് വിഷ്ണു രൂപം, മുകളിൽ ശിവഭഗവാന്റെ ലിംഗം, ശിവലിംഗം. അപ്പം ബ്രഹ്മാവിഷ്ണു മഹേശ്വര സങ്കല്പമായിട്ടാണ് നമ്മൾ എന്ത് കത്തിക്കുന്നത്? ദീപം കത്തിക്കുന്നത്. നമ്മുടെ ഗൃഹത്തിലൊരു ദീപം കത്തിക്കുമ്പോൾ എന്തുണ്ടാകുന്നു? ആ ഗൃഹത്തിൽ ദേവൻ്റെ സാന്നിധ്യമുണ്ട്. ദേവൻ്റെ സാന്നിധ്യത്തിൻ്റെ ശക്തി ഉണ്ടാകുമ്പോൾ എന്തുണ്ടാകും? ആസുരീയ ചൈതന്യം വിട്ടൊഴിഞ്ഞ് മാറിയിട്ട് നമുക്ക് എന്തുണ്ടാകും? ഗൃഹത്തിൽ ഐശ്വര്യം തനിയേ വരും. നമ്മുടെ കടബാധ്യതകൾ തീരാനുള്ള വഴി തനിയേ വരും. നമ്മുടെ രോഗാരിഷ്ടതകൾ തീരാനുള്ള വഴി തനിയേ വരും. ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബകലഹങ്ങളൊക്കെ വിട്ടൊഴിഞ്ഞു മാറാനുള്ള വഴി തനിയേ ഇങ്ങി വരും. ഭഗവാൻ വന്നു കഴിയുമ്പോൾ പ്രകാശം ഉണ്ടാകും. പ്രകാശം ഉണ്ടാകുമ്പോൾ ദുരിതങ്ങൾ വിട്ടൊഴിഞ്ഞു മാറും. അപ്പോൾ എല്ലാവരും കഴിവിൻ്റെ പരമാവധി എല്ലാ ദിവസവും ഗൃഹത്തിൽ രാവിലെ വൈകിട്ട് വിളക്ക് കത്തിക്കുക. ഭഗവാനെ പ്രാർത്ഥിക്കാൻ ഒരു 5 മിനിറ്റ് സ്ത്രീ പുരുഷ സമേതമായിട്ട് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 5 മിനിറ്റ് നിങ്ങൾ അതിനുവേണ്ടി കളയുക തന്നെ വേണം. ഭഗവാൻ ക്ഷേത്രത്തിലാണ് മക്കളെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി വളർത്തുന്ന കുട്ടികൾ നമുക്ക് വഴിപിഴച്ച് പോകത്തേ ഉള്ളൂ. കാരണം അവർ ചെന്ന് നോക്കുമ്പോൾ അമ്പലത്തിലൊരു വിഗ്രഹമുണ്ട്, അതവൻ കാണാൻ തുടങ്ങിയ കാലം മുതൽ അങ്ങനെ തന്നെ ഇരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നില്ല,
എണീറ്റ് നടക്കുന്നില്ല, ചിരിക്കുന്നില്ല, വർത്തമാനം പറയുന്നില്ല, നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല. അപ്പോൾ അവർക്ക് എങ്ങനെ ദൈവത്തെ വിശ്വാസം വരും? ഭഗവാൻ എന്നാൽ പഞ്ചഭൂതങ്ങളിലൂടെയാണ് ഇത് കേൾക്കുന്നത് എന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ളൊരു വസ്തുത നമുക്ക് വന്നാൽ നമ്മൾ ആ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് ഫലസിദ്ധി ഉണ്ടാകുകയും അടുത്ത തലമുറയെ നമുക്ക് നല്ലതാക്കാൻ പറ്റും. ഇപ്പോൾ 2000-ന് ഇപ്പുറത്തൊക്കെ ജനിച്ചിട്ടുള്ള കുട്ടികൾ ഇപ്പോൾ ഈ പ്രായത്തിലൊക്കെ ഒരുപാട് പേരെന്നെ അതിനെക്കുറിച്ച് വിളിക്കുന്നത് കൊണ്ടാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ഇപ്പോൾ 20-22 വയസ്സൊക്കെയുള്ള കുട്ടികൾ യാതൊരു കാരണവശാലും അവരെ അവരുടെ ജീവിതത്തെ അവർ നോക്കുന്നില്ല, അവരുടെ പിതൃക്കളെയും നോക്കുന്നില്ല, ഇനിയുള്ള തലമുറയെ അവർ നോക്കുന്നില്ല. അപ്പോൾ അവരുടെ കാര്യം മാത്രം നോക്കുക, മരിക്കുമ്പോൾ മരിക്കട്ടെ എന്നുള്ള ഭാവത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചൊരു ശ്രദ്ധ നിങ്ങളുടെ ഗൃഹത്തിൽ സ്ഥിരമായിട്ട് കൊണ്ടുവരാനുള്ള ശ്രമം ഉണ്ടാകണം എന്ന് ഒരു പൂജാരി എന്നുള്ള നിലയിൽ നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് സാമ്പത്തിക നേട്ടമൊന്നും ഉണ്ടായിട്ട് പറയുന്നതല്ല. നമ്മുടെ ഗൃഹമാണ് യഥാർത്ഥത്തിൽ ക്ഷേത്രം. നമ്മുടെ മനസ്സാണ് നമ്മുടെ ക്ഷേത്രം. ഇവിടെ ശുദ്ധിയില്ലെന്ന് വരിയിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് സമാധാനം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാകത്തില്ല. അപ്പോൾ 5 മിനിറ്റ് വേണ്ടി നിങ്ങൾക്ക്, നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ ഭർത്താവിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുക, നിങ്ങളുടെ ഭർത്താവിനെ കൊണ്ട് ചെയ്യിക്കുക, നിങ്ങളുടെ മക്കളെ കൊണ്ട് ചെയ്യിക്കുക, ഭർത്താവ് ചെയ്യുക. അപ്പം ക്ഷേത്രത്തിൽ സ്ഥിരമായിട്ട് പൂജയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു സ്ത്രീയുള്ളൊരു വീട്ടിൽ ഭർത്താവ് ഇതൊന്നും ചെയ്യത്തില്ല, അല്ലെങ്കിൽ മക്കൾ ഇതൊന്നും ചെയ്യത്തില്ല എന്ന് വരിയിൽ ആ വീട്ടിൽ എന്നും കലഹമായിരിക്കും, എന്നും രോഗവുമായിരിക്കും. ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരിക്കലും ചേരത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ശരീരത്തിൽ 2 ഊർജ്ജമുണ്ട്. ഒരിടത്ത് അസുരനും ഒരിടത്ത് ദേവനുമാണ്. വലതു ഭാഗത്ത് ദേവചൈതന്യവും ഇടതു ഭാഗത്ത് അസുര ചൈതന്യവുമായിട്ട് കൂട്ടിപ്പിണഞ്ഞാണ് നമ്മുടെ ശരീരത്തെ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് പറയുമ്പോൾ വിശ്വാസമല്ല പറയുന്നത്, യഥാർത്ഥ സത്യമാണ്. ഇടാ പിങ്കളാ നാടി എന്ന് പറയും. അപ്പോൾ ഇതിലൂടെ ഒരിടത്ത് ദേവചൈതന്യം നമുക്ക് വർദ്ധിച്ച് നിൽക്കും. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ കൊണ്ട് നമ്മുടെ ഉള്ളിൽ മനസ്സ്, നമ്മൾ പ്രവർത്തിക്കുന്ന കർമ്മ മേഖല, തൊഴിൽ മേഖല, നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യവും അവിടെ ദേവചൈതന്യം ഉണർന്നു നിൽക്കും. നമുക്ക് ഊർജ്ജസ്വലമായിട്ട് ജോലി ചെയ്യാൻ സാധിക്കും. നമുക്ക് കിട്ടുന്ന പണം കൊണ്ട് നമുക്ക് നല്ല രുചികരമായി ഭക്ഷണം കഴിക്കുന്നതായിട്ട് തോന്നും. നമ്മുടെ കുട്ടികൾ നമ്മളോട് സന്തോഷമായിട്ട് പെരുമാറുന്നതായിട്ട് തോന്നും. ഭാര്യാഭർത്താക്കന്മാർ നല്ല സ്നേഹപരസ്പരമായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് തോന്നും. എൻ്റെ ഭർത്താവ് എൻ്റെ ഭാഗ്യമാണെന്നും എൻ്റെ ഭാര്യ എൻ്റെ ഭാഗ്യമാണെന്നും തനിയെ തോന്നും. ഓട്ടോമാറ്റിക്കലി നമുക്ക് തോന്നും. ആ ഒരു ദേവഭാഗം ഉണ്ടെങ്കിൽ. ദേവഭാഗം ഇല്ലെങ്കിൽ അസുരഭാവം ഉയർന്നു നിൽക്കും. ഉയർന്നു നിൽക്കുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ വഴക്ക്, അസുരനും ദേവനും തമ്മിൽ ചേരത്തില്ലല്ലോ. അപ്പം എന്തുണ്ടാവും? ഗൃഹത്തിൽ കലഹം ഉണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത്, സൗമ്യമായിട്ട് എല്ലാവരും ചേർന്ന് തുടക്കത്തിൽ തന്നെ നിങ്ങളൊരു ജീവിതം ആരംഭിക്കുമ്പോൾ തന്നെ നിങ്ങൾ അതിൻ്റെ ഒരു പിന്തുടർച്ച മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാ പ്രശ്നങ്ങളും വന്നതിന് ശേഷം തുടങ്ങാൻ പോയാൽ അത് പരിഹാരമാകത്തില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് ഫോൺ വിളിച്ച് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാവർക്കും അത് മനസ്സിലാവത്തില്ല. അപ്പം ഇന്നത്തേക്ക് പൂജയ്ക്ക് തന്നിട്ടുള്ള ഭക്തജനങ്ങളുടെ പേരൊന്ന് വായിക്കാം. രാജേഷ് ചിത്തിര നക്ഷത്രം, അതുപോലെ ശങ്കർ മൂലം, ഇന്നത്തേക്ക് അക്ഷയ് ശങ്കർ മൂലം നക്ഷത്രം, അതുപോലെ പാലഭിഷേകത്തിനാണ് തന്നിരിക്കുന്നത് സുബ്രഹ്മണ്യ സ്വാമിക്ക്. സുധീഷ് പൂരം നക്ഷത്രം, സനു മൂലം നക്ഷത്രം, ബീന ആയില്യം, സുരേഷ് അശ്വതി നക്ഷത്രം, ആതിര തൃക്കേട്ട നക്ഷത്രം ഉദ്ദിഷ്ടകാരി സിദ്ധി പൂജയ്ക്കാണ്. മധുസൂദനം വി തിരുവാതിര, പാറുക്കുട്ടി തൃക്കേട്ട എല്ലാ പൂജകൾക്കും കൂടി തന്നിട്ടുണ്ട്. ശ്രീലക്ഷ്മി ഉത്രാടം, സിദ്ധാർത്ഥ പൂരം ഇന്നത്തെ എല്ലാ പൂജയ്ക്കും തന്നിട്ടുണ്ട്. പ്രസാദി വി തിരുവോണം നക്ഷത്രം സുബ്രഹ്മണ്യ പൂജയ്ക്ക് തന്നിട്ടുണ്ട്. അനിൽകുമാർ കാർത്തിക, വാണി തൃക്കേട്ട നക്ഷത്രം എല്ലാ പൂജയ്ക്കും തന്നിട്ടുണ്ട്. പ്രവീൺ പൂരുരട്ടാതി, നീതു അനിഴ നക്ഷത്രം, അതുപോലെ തന്നെ 11 ദിവസത്തെ പൂജയ്ക്ക് സാന്ദ്ര സന്തോഷ് പൂരം നക്ഷത്രം, ദിലീപ് തിരുവാതിര, അഫ്രീൻ ഭരണി ഇന്നത്തെ ഗണപതി ഹോമത്തിന് തന്നിട്ടുണ്ട്. മേഘ അശ്വതി ഇന്നത്തെ ശിവപൂജ, സൂര്യനാരായണൻ മേപ്പാടത്ത്, അനിഴ നക്ഷത്രം, സന്ദീപ് മേപ്പാടത്ത്, ഉത്രട്ടാതി 11 ദിവസം മുടങ്ങാതെയുള്ള പൂജയ്ക്ക് തന്നിട്ടുണ്ട്. ടിൻഡു തൃക്കേട്ട നക്ഷത്രം, വിജേഷ് ഉത്ര നക്ഷത്രം ജലധാരയ്ക്കും പിൻവിളക്കിനും തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിത്യപൂജയ്ക്ക് തന്നിട്ടുള്ളത് അരുൺ വിശാഖം, ബിനു അവിട്ടം എല്ലാ പൂജകൾക്കും വേണ്ടി തന്നിട്ടുണ്ട്. ഗായത്രി രേവതി നക്ഷത്രം, അമൽ ജ്യോതി ഭരണി നക്ഷത്രം, ആരോമൽ ജ്യോതി തിരുവാതിര നക്ഷത്രം ജലധാരയ്ക്ക് തന്നിട്ടുണ്ട്. അക്ഷയ് രാജേന്ദ്രൻ അനിഴൻ നക്ഷത്രം ഇന്നത്തെ പൂജയ്ക്ക് തന്നിട്ടുണ്ട്. അഞ്ജിത് പി തിരുവാതിര പൂജയ്ക്ക് തന്നിട്ടുണ്ട്. അനിൽ രാജേഷ് ഭരണി, ബിന്ദു എസ് ഭരണി നാളത്തെ എല്ലാ പൂജകൾക്കും വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്. സരിന കാർത്തിക നക്ഷത്രം, ആദിഷ് ചതയൻ നക്ഷത്രം, സന്തോഷ് ജ്യോതി നക്ഷത്രം, അരുൺമണി ദാമോദരൻ വിഘ്നഹര സ്തോത്രത്തിന് തന്നിട്ടുണ്ട്. സജിലാൽ ഭരണി നക്ഷത്രം, സീനാറാണി ഭരണി നക്ഷത്രം ഇന്നത്തെ പൂജകൾക്ക് എല്ലാം വേണ്ടി തന്നിട്ടുണ്ട്. കൃഷ്ണൻ കാർത്തിക, സന്തോഷ് ജ്യോതി നക്ഷത്രം ഇത്രയും പേര് ഇന്നത്തെ പൂജയ്ക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കുക. നിങ്ങൾ ഓം വിഘ്നേശ്വരായ നമഃ എന്ന് ജപിക്കുക. ഓം ഗുരുഭ്യോ നമഃ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മൻ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗണപതേ നമഃ. മേഘദന്തം മഹാകായം തപ്തകാഞ്ജനസന്നബലബോധരം വിശാലക്ഷം വന്ദേഹം ഗണനായകം ഏകദന്തായുത്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാതും സർവവിഘ്നഹരം ദേവം സർവവിഘ്നോർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. ഓം ശ്രീ മഹാഗണപതേ നമഃ. ഗംഗേ ചൈമന ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരും. ഗംഗേ ചൈമന ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരും. ഗംഗേ ചൈമന ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരും. ഓം ആപോ ഇഷ്ടാമയോ ഭുവസ്ഥാനോർജിതാദനമഹീരണായ ചക്ഷസേയോ വശ്യവതമോരസത്തസ്യ ബാധേ ദേഹന.
ഉഷതീരോമാതരാസ്മാരംഗമാമുഷ്യശ്യായുന്നത അഭോജനേതാജനാഹ. ഓം ശ്രീ മഹാഗണപതയേ നമോ നമഃ. ഓം ശ്രീ മഹാഗണപതയേ നമോ നമഃ. ഓം ശ്രീ മഹാഗണപതയേ നമോ നമഃ. ഓം ഗണപതയേ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഗുരുഭ്യോ നമഃ. ഗുരുഭ്യോ നമഃ. ഗണപതേ നമഃ. ഗണപതേ നമഃ. ഗണപതേ നമഃ. മതാശക്തേ നമഃ. ഹ്രീം മൂലപ്രകൃതേ നമഃ. ആദികൂർമായ നമഃ. അനന്തായ നമഃ. പൃഥിവേ നമഃ. പത്മനായ നമഃ. ഓം ഹ്രീം ഗം സർവശക്തി കമലാസനായ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. മാതാശക്തേ നമഃ. ഹ്രീം മൂലപ്രകൃതേ നമഃ. ആദികൂർമായ നമഃ. അനന്തായ നമഃ. പൃഥിവേ നമഃ. പത്മനായ നമഃ. ഓം ഹ്രീം ഗം സർവശക്തി കമലാസനായ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. മാതാശക്തേ നമഃ. ഓം ഹ്രീം മൂലപ്രകൃതേ നമഃ. ഓം ആദികൂർമായ നമഃ. ഓം അനന്തായ നമഃ. ഓം പൃഥിവേ നമഃ. ഓം പത്മായ നമഃ. ഓം ഹ്രീം ഗം സർവശക്തി കമലാസനായ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. മാതാശക്തേ നമഃ. ഹ്രീം മൂലപ്രകൃതേ നമഃ. ആദികൂർമായ നമഃ. അനന്തായ നമഃ. പൃഥിവേ നമഃ. പത്മായ നമഃ. ഹ്രീം ഗം സർവശക്തി കമലാസനായ നമഃ. ഒന്നമായും വായുവാത്മന ധൂപം കൽപ്പയാമി. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ആധാരശക്തിയെ നമഃ. ഹ്രീം മൂലപ്രകൃതിയെ നമഃ. ആദികൂർമായ നമഃ. അനന്തായ നമഃ. പൃഥിവേ നമഃ. പത്മായ നമഃ. ഹ്രീം ഗം സർവശക്തി കമലാസനായ നമഃ. ഒന്നമാ രമജ്ഞാത്മന ദീപം കൽപ്പയാമി. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഗണപതേ നമഃ. ഗണപതേ നമഃ. ഗംഗണപതേ നമഃ. ആധാരശക്തിയെ നമഃ. ഹ്രീം മൂലപ്രകൃതിയെ നമഃ. ആദികൂർമായ നമഃ. അനന്തായ നമഃ. പൃഥിവേ നമഃ. പത്മായ നമഃ. ഹ്രീം ഗം സർവശക്തി കമലാസനായ നമഃ. ഓം നമഃ. ഓം ഹ്രീം നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം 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 ഗണാനാം ത്വാം ഗണപതിം ഭാമഹേ കവിം കവീനാം ഉപസ്വസ്വരം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനസരണനുദിവേസിത സാധനം. ഓം നമഃ. ഓം നമഃ. ഓം നമഃ. ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഹി ഹി ഗണപതി ഊർത്തി ഭഗവനാഗച്ഛ. ഓം അവാഹയാമി അവാഹയാമി അവാഹയാമി. ഓം ഗംഗണപതേ നമഃ. ഓം നമഃ. ഓം അവാഹിതോപവാസം സ്ഥാപിതോപവാസം നിരുദ്ധോപവാസ സാന്നിധ്യം ഗുരു ഗുരു പ്രസീത പ്രസീത. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. ഗാം ഹൃദയായ നമഃ. ഗീം ശിരസേ സ്വാഹ. ഗൂം ശിഖായുഷ ഗൈം ഗൗജയഹും ഗൗ നേത്രത്രയാംശ ഗാ സ്ത്രായ ഫൾ. ഓം ഗണഗരശ്രീ നിജിർഗാചന്ദ മഹാഗണപതിർദേവത. ഓം ഗംഗണപതേ നമഃ. ആസനമിതം സ്വാഗതമസ്തു. ഓം വാദ്യമിതം. ഓം അർഘ്യമിതം. ഓം ആജമനീമിതം. ഓം മധുർപദം. ഓം പുരാജുരുതം സ്നാനുതം. ഓം ആഭോഷ്ടാമയോ ഭുവസ്ഥാനോ ഹൃദയദാദനമഹീരണാജസ്യ യോവശിവതമോ രസസ്യ ബാധ്യദേഹന ഉഷതീരുവമാതരാ സ്മാരംഗമാമോ ശശ്യായുന്നത അഭോജനേതാജനാഹ. ഓം പുനഃസ്നാനമിതം. ഓം വസ്ത്രമിതം. ഓം അംഗവസ്ത്രോദം യജ്ഞോദം ഭൂഷണോദം ഗന്ധമിതം പുഷ്പവിധം ധൂപവിധം ദീപവിധം നൈവേദ്യവിധം പാദ്യമിതം അർഘ്യമിതം ആജമനിതം സർവോപചാരാൻ സമർപ്പയാമി. ഓം ശ്രീ മഹാഗണപതയേ നമോ നമഃ. ഓം ശ്രീ മഹാഗണപതയേ നമോ നമഃ. ഓം ശ്രീ മഹാഗണപതയേ നമോ നമഃ. ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ. ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ. ഗംഗണപതേ നമഃ. വിഘ്നേശം സവരസ്വദാക്ഷപടിയാതെന്തോല്ലസർ ലഡ്ഡുകേർദോർപ്പി പാസസ്രണേ സ്വതന്ധവരധാടേർവാചറുഭൃതം ശുണ്ഡാഗ്രാഹജബീജപുരമുരുകുഷീം ദൃഷ്ണം സംസ്മരേ സിന്ദൂരാഭ്യാം കൽപ്പോബ്ജാസ്തനം. ഓം ശ്രീ മഹാഗണപതയേ നമോ നമഃ. ഓം ശ്രീ മഹാഗണപതയേ നമോ നമഃ. ശ്രീ മഹാഗണപതയേ നമോ നമഃ. ഓം നമഃ. ഓം നമഃ. ഓം നമഃ. ഓം ഗണാനാം ത്വാം ഗണപതിം ഹവാമഹേ കവിം കവീനാം ഉപസ്വസ്വരം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനസരണനുദിവേസിത സാധനം. ഓം ഗംഗണപതയേ നമഃ. ഓം ഗംഗണപതയേ നമഃ. ഓം ഗംഗണപതയേ നമഃ. സർവാക്ഷേഭ്യോ നമഃ. സർവാംഗേഭ്യോ നമഃ. സർവായുധേഭ്യോ നമഃ. സർവഭൂഷണേഭ്യോ നമഃ. സർവരുവാരേഭ്യോ നമഃ. സർവരുവാരാജ നമഃ. ഓം കുംഭോദരായ നമഃ. ഓം നമഃ. ഓം നമഃ. ഓം നമഃ. ഓം ഗണാനാം ത്വാം ഗണപതിം ഹവാമഹേ കവിം കവീനാം ഉപസ്വസ്വരം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനസരണനുദിവേസിത സാധനം. ഓം ഗംഗണപതയേ നമഃ. ഓം ഗംഗണപതയേ നമഃ. ഓം ഗംഗണപതയേ നമഃ. ഓം സർവാക്ഷേഭ്യോ നമഃ. സർവാംഗേഭ്യോ നമഃ. സർവായുധേഭ്യോ നമഃ. സർവഭൂഷണേഭ്യോ നമഃ. സർവരുവാരേഭ്യോ നമഃ. സർവരുവാരാജ നമഃ. ഓം കുംഭോദരായ നമഃ. ഓം നമഃ. ഓം നമഃ. ഓം നമഃ. ഓം ഗണാനാം ത്വാം ഗണപതിം ഹവാമഹേ കവിം കവീനാം ഉപസ്വസ്വരം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനസരണനുദിവേസിത സാധനം. ഓം ഗംഗണപതയേ നമഃ. ഓം ഗംഗണപതയേ നമഃ. ഓം ഗംഗണപതയേ നമഃ. ഓം സർവാക്ഷേഭ്യോ നമഃ. സർവാംഗേഭ്യോ നമഃ. സർവായുധേഭ്യോ നമഃ. സർവഭൂഷണേഭ്യോ നമഃ. സർവരുവാരേഭ്യോ നമഃ. സർവരുവാരാജേഭ്യോ നമഃ. ഓം കുംഭോദരായ നമഃ. ഓം നമഃ. ഓം നമഃ. ഓം നമഃ. ഓം ഗണാനാം ത്വാം ഗണപതിം ഹവാമഹേ കവിം കവീനാം ഉപസ്വസ്വരം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനസരണനുദിവേസിത സാധനം. ഓം ഗംഗണപതയേ നമഃ. ഓം ഗംഗണപതയേ നമഃ. ഓം ഗംഗണപതയേ നമഃ. ഓം സർവാക്ഷേഭ്യോ നമഃ. സർവാംഗേഭ്യോ നമഃ. സർവായുധേഭ്യോ നമഃ. സർവഭൂഷണേഭ്യോ നമഃ. സർവരുവാരേഭ്യോ നമഃ. സർവരുവാരാജ നമഃ. കുംഭോദരായ നമഃ. ഓം നമഃ. ഓം നമഃ. ഓം നമഃ. വായുവാത്മനാ ധൂപം കൽപ്പയാമി. ഓം നമഃ. ഓം നമഃ. ഓം നമഃ.
ഓം ഗണാനാം ഗണപതിം ഹവാമഹേ കവിം കവീനാവോസ്വസ്രം ജ്യേഷ്ഠരാജം ബ്രഹ്മണസ്പദാനസ്തരന്നോദിവ്യസിദ്ധസാദനം ഓം ഗംഗണപതേ നമഃ ഓം ഗംഗണപതേ നമഃ ഓം ഗംഗണപതേ നമഃ സർവാശേഭ്യോ നമഃ സർവാംഗേഭ്യോ നമഃ സർവായുധേഭ്യോ നമഃ സർവഭൂഷണേഭ്യോ നമഃ സർവ്വരുവാരീഭ്യോ നമഃ സർവ്വരുവാരാത്മോദരായ നമഃ ഓം നമഃ ഓം നമഃ ഓം നമഃ രമജ്ഞാത്മനാ ദീപം കൽപ്പയാമി ഓം നമഃ ഓം നമഃ ഓം നമഃ ഓം ഗണാനാം ഗണപതിം ഹവാമഹേ കവിം കവീനാവോസ്വസ്രം ജ്യേഷ്ഠരാജം ബ്രഹ്മണസ്പദാനസ്തരന്നോദിവ്യസിദ്ധസാദനം ഓം ഗംഗണപതേ നമഃ ഓം ഗംഗണപതേ നമഃ ഓം ഗംഗണപതേ നമഃ ഓം സർവാശ്രേഭ്യോ നമഃ സർവാംഗേഭ്യോ നമഃ സർവായുധേഭ്യോ നമഃ സർവഭൂഷണേഭ്യോ നമഃ സർവ്വരുവാരേഭ്യോ സർവ്വരുവാരാത്മോ കുംഭോദരായ നമഃ ഓം ഭൂർഭുവഃ സ്വഃ തത്സവിതുർവരെണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ ഹ്യോ ന പ്രചോദയാത്. ഓം ഭൂർഭുവഃ സ്വഃ തത്സവിതുർവരെണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ഗാ അസ്ത്രായ ഫൽ. ഓം സത്യം ദമ്രതേന പരിഷ്യഞ്ചാമി. ഓം ഫുർഫുസ്വരം അമൃതമസി അമൃതോപസ്തർണമസി. ഓം ഗംഗണപതേ നമഃ ഓം ഗംഗണപതേ നമഃ നിവേദയാമി ഭവദേഷ്വാണേതം ഭവിവിഘ്ന. ഓം പ്രാണായ സ്വഃ അപാനായ സ്വഃ വ്യാനായ സ്വഃ ഉദാനായ സ്വഃ. ഓം സമാനായ സ്വഃ. ഓം സ്വഃ. വം അപാത്മന ജലം കൽപ്പയാമി ലം പരഥ്യാത്മന ഗന്ധം കൽപ്പയാമി ഹം ആകാശാത്മന പുഷ്പം കൽപ്പയാമി വായുവാത്മന ധൂപം കൽപ്പയാമി രമജ്ഞാത്മന ദീപം കൽപ്പയാമി ഠം അമൃതാത്മന നിവേദ്യം കൽപ്പയാമി ഠം അമൃതേ അമൃതാരണേ അമൃതോത്ഭവേ അമൃതവർഷിണേ അമൃതം സ്രാവേ സ്രാവേ സ്വഃ. ഓം ഗംഗണപതേ നമഃ അമൃതപാനീയമിതം. ഓം ഗംഗണപതേ നമഃ അമൃതാപിതാനമസി. ഓം ഗംഗണപതേ നമഃ. ഓം ശ്രീ മഹാഗണപതയേ നമോ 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 നമഃ. ഓം ഗണകർഷേന്ദി ദീർഘാചന്ദ മഹാഗണപതിർദേവത. ഓം സ്വാഹ. ഓം ഭൂ സ്വാഹ. ഓം ഭുവ സ്വാഹ. ഓം സ്വസ്വാഹ. ഓം ഭൂർഭുവ സ്വസ്വാഹ. ഓം ഗുംഗുരുഭ്യോ സ്വാഹ. ഓം ഗംഗണപതയേ സ്വാഹ. ഓം ആധാരശക്തിയെ സ്വാഹ. ഓം ഹ്രീം മൂലപ്രകൃതിയെ സ്വാഹ. ഓം ആദികൂർമായ സ്വാഹ. ഓം അനന്തായ സ്വാഹ. പൃഥിവേ സ്വാഹ. ഓം പമ്പത്മായ സ്വാഹ. ഓം ഹ്രീം ഗം സർവശക്തി കമലാസനായ സ്വാഹ. ഓം സ്വാഹ ഭൂ സ്വാഹ ഭുവ സ്വാഹ സ്വസ്വാഹ ഭൂർഭുവ സ്വസ്വാഹ ഗുംഗുരുഭ്യോ സ്വാഹ. ഗംഗണപതേ സ്വാഹ. ആധാരശക്തിയെ സ്വാഹ. ഹ്രീം മൂലപ്രകൃതിയെ സ്വാഹ. ആദികൂർമായ സ്വാഹ. അനന്തായ സ്വാഹ. പൃഥിവേ സ്വാഹ. പമ്പത്മായ സ്വാഹ. ഓം ഹ്രീം ഗം സർവശക്തി കമലാസനായ സ്വാഹ. ഓം സ്വാഹ ഭൂ സ്വാഹ ഭുവ സ്വാഹ സ്വസ്വാഹ ഭൂർഭുവ സ്വസ്വാഹ. ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹ. റോബിൻ നാമധേയം മകേര നക്ഷത്രം. ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരത സർവജനമ്യോശുമാനി സ്വാഹ. പ്രീതി റോബിൻ നാമധേ ഉത്തര നക്ഷത്രം. ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരത സർവജനമ്യോശുമാനി സ്വാഹ. ഉമാനാമധേ വിശാഖ നക്ഷത്രം. ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരത സർവജനമ്യോശുമാനി സ്വാഹ. പ്രസന്നാനാമധേയം തിരുവാതിര നക്ഷത്രം. ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരത സർവജനമ്യോശുമാനി സ്വാഹ. ഓം ശ്രീം മഹാഗണപതേ നമോ നമഃ. ഉമാനാമധേയം വിശാഖ നക്ഷത്രം. പ്രസന്നാനാമധേയം തിരുവാതിര നക്ഷത്രം. സർവദോഷപരിഹാരാർത്ഥം ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ. സന്തോഷ് നാമധേയം ജ്യോതി നക്ഷത്രം. ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരത സർവജനമ്യോശുമാനി സ്വാഹ. കൃഷ്ണൻ നാമധേയം കാർത്തിക നക്ഷത്രം. സർവദോഷപരിഹാരാർത്ഥം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരത സർവജനമ്യോശുമാനി സ്വാഹ. സന്തോഷ് നാമധേയം ജ്യോതി നക്ഷത്രം. സകുടുംബാനാം ക്ഷേമസ്ഥി ശ്രീ വിജയ വീര്യ ആയുരാരോഗ്യ ഐശ്വര്യാഭിവൃദ്ധ്യർത്ഥ്യം സർവദോഷപരിഹാരാർത്ഥം സർവവിഘ്നഹരം ദേവം സർവവിഘ്നവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം സ്വാഹ. ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ. സന്തോഷ് നാമധേയം ജ്യോതി നക്ഷത്രം. ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരത സർവജനമ്യോശുമാനി സ്വാഹ. ശ്രീ മഹാഗണപതേ നമോ നമഃ. ശ്രീനാരായണി നാമധേയം ഭരണി നക്ഷത്രം. ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരത സർവജനമ്യോശുമാനി സ്വാഹ. ഓം ശ്രീനാരായണി നാമധേയം ഭരണി നക്ഷത്രം. ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരത സർവജനമ്യോശുമാനി സ്വാഹ. സർവദോഷപരിഹാരാർത്ഥം സജിലാൽ നാമധേയം ഭരണി നക്ഷത്രം. സകുടുംബാനാം ക്ഷേമസ്ഥൈ ശ്രീ വിജയ വീര്യ ആയുരാരോഗ്യ ഐശ്വര്യ അഭിവൃദ്ധ്യർത്ഥ്യം സർവദോഷപരിഹാരാർത്ഥം ശ്രീനാരായണി നാമധേയം ഭരണി നക്ഷത്രം. സജിലാൽ നാമധേയം ഭരണി നക്ഷത്രം. ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരത സർവജനമ്യോശുമാനി സ്വാഹ. ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ. അരുൺമണി ദാമോദരൻ നാമധേയം പൂരം നക്ഷത്രം. സദാ ബ്രഹ്മഭൂതം വികാരാദിഹീനം വികാരാദിഭൂതം മഹേശാദിവന്ദ്യം അപാരസ്വരൂപം സംസംവേദ്യമേകം നമാമി സദാ ഉക്രതുണ്ടം ഭജേഹം സ്വാഹ. സന്തോഷ് നാമധേയം ജ്യോതി നക്ഷത്രം. ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരത സർവജനമ്യോശുമാനി സ്വാഹ. ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ. സരിന നാമധേയം കാർത്തിക നക്ഷത്രം. സർവദോഷപരിഹാരാർത്ഥം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരത സർവജനമ്യോശുമാനി സ്വാഹ. ആദിഷ് നാമധേയം ചതയ നക്ഷത്രം. സർവദോഷപരിഹാരാർത്ഥം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരത സർവജനമ്യോശുമാനി സ്വാഹ. ഓം ശ്രീ മഹാഗണപതയേ നമോ നമഃ സ്വാഹ. സരിന നാമധേയം കാർത്തിക നക്ഷത്രം. ആദിഷ് നാമധേയം ചതയ നക്ഷത്രം. സകുടുംബാനാം ക്ഷേമസ്ഥൈ ശ്രീ വിജയ വീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥ്യം ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹ.
ബിന്ദു യസ് നാമധേയം ഭരണി നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം സകുടുംബാനാം ക്ഷേമസ്ഥൈശ്വര്യ വിജയവീര്യ ആയുരാരോഗ്യ ഐശ്വര്യ അഭിവൃദ്ധ്യർത്ഥ്യം സർവദോഷപരിഹാരാർത്ഥം ബിന്ദു യസ് നാമധേയം ഭരണി നക്ഷത്രം ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹ. അനിൽ രാജേഷ് നാമധേയം ഭരണി നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം സകുടുംബാനാം ക്ഷേമസ്ഥൈശ്വര്യ വിജയവീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥ്യം സർവദോഷപരിഹാരാർത്ഥം സർവവിഘ്നഹരം ദേവം സർവവിഘ്നവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം സ്വാഹാഹം. അനിൽ രാജേഷ് നാമധേയം ഭരണി നക്ഷത്രം ബിന്ദു യസ് നാമധേയം ഭരണി നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം സകുടുംബാനാം ശ്രീ മഹാഗണപതയെ നമോ നമഃ സ്വാഹം. ഏകദന്താത്മഹേ വക്രതുണ്ഠായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത് സ്വാഹാഹ. ഓം ശ്രീ മഹാഗണപതയെ നമോ നമഃ സ്വാഹ. അഞ്ജിത് പി നാമധേയം തിരുവാതിര നക്ഷത്രം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യൂഷ്മാന്യ സ്വാഹാഹ. ഓം ശ്രീ മഹാഗണപതയെ നമോ നമഃ സ്വാഹാഹ. അക്ഷയ് രാജേന്ദ്രൻ നാമധേയം അനിരൻ നക്ഷത്രം ഓം സർവദോഷപരിഹാരാർത്ഥം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യൂഷ്മാന്യ സ്വാഹാഹ. അഞ്ജിത് പി നാമധേയം തിരുവാതിര നക്ഷത്രം അക്ഷയ് രാജേന്ദ്രൻ നാമധേയം അനിരൻ നക്ഷത്രം സർവദോഷാദിപരിഹാരാർത്ഥം ഓം ശ്രീ മഹാഗണപതയെ നമോ നമഃ സ്വാഹം. ആരോമൽ ജ്യോതി നാമധേയം ഭരണി നക്ഷത്രം ആരോമൽ ജ്യോതി നാമധേയം തിരുവാതിര നക്ഷത്രം അമൽ ജ്യോതി നാമധേയം ഭരണി നക്ഷത്രം ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹം. ഗായത്രി നാമധേയം രേവതി നക്ഷത്രം ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹ. അരുൺ നാമധേയം ശാഖ നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം സകുടുംബാനാം ക്ഷേമസ്ഥൈശ്വര്യ വിജയവീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥ്യം സർവഭൂതപ്രദവിശാസ്യാദി അഭിചാരാദി ദുർദേവതാ ദൃഷ്ടിഭിയാന്വർത്ഥം സർവതടസ്സദോഷപരിഹാരാർത്ഥം അരുൺ നാമധേയം ശാഖ നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം തത്പുരുഷ മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രപ്രചോദയാത്. ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യൂഷ്മാന്യ സ്വാഹാഹ. ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ. ബിനു നാമധേയം അവിട്ടം നക്ഷത്രം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹ. ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യൂഷ്മാന്യ സ്വാഹാഹ. ബിനു നാമധേയം അവിട്ടം നക്ഷത്രം അരുൺ നാമധേയം ശാഖ നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം സർവൈശ്വര്യസിദ്ധ്യർത്ഥ്യം സർവഭാഗ്യസിദ്ധ്യർത്ഥ്യം സർവദോഷപരിഹാരാർത്ഥം ഗൃഹസ്ഥാനി വാസസ്ഥാനി ശരീരസ്ഥാനി കർമ്മസ്ഥാനി പ്രവൃത്തിസ്ഥാനെ തൊഴിൽസ്ഥാനെ ധനസ്ഥാനെ മനസ്ഥാനെ വിദ്യാസ്ഥാനെ ആയുർസ്ഥാനെ സർവദോഷപരിഹാരാർത്ഥം ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹാ. ഓം വിജേഷ് നാമധേയ ഉത്തര നക്ഷത്രം ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹാ. ടിൻഡു നാമധേയം തൃക്കേട്ട നക്ഷത്രം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യൂഷ്മാന്യ സ്വാഹാ. സുബ്രഹ്മണ്യ പൂജാക്രമണേ ടിൻഡു നാമധേയം തൃക്കേട്ട നക്ഷത്രം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യൂഷ്മാന്യ സ്വാഹാ. സൂര്യനാരായണൻ മേപ്പാടത്ത് നാമധേയം അനിട നക്ഷത്രം സർവരണമോചന സിദ്ധ്യർത്ഥ്യം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യൂഷ്മാന്യ സ്വാഹാ. ഓം സൂര്യനാരായണൻ മേപ്പാടത്ത് അനിഴൻ നക്ഷത്രം സന്ദീപ് മേപ്പാടത്ത് നാമതി ഉത്രട്ടാതി നക്ഷത്രം ഓം സർവർണമോചന സിദ്ധ്യർത്ഥ്യം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യൂഷ്മാന്യ സ്വാഹാ. ഏകദന്തായുത്മഹേ വക്രതുണ്ഠായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത് സ്വാഹാ. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം സ്വാഹാ. മേഘാനാമധേയം അശ്വതി നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം സർവ ഐശ്വര്യസിദ്ധ്യർത്ഥ്യം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യൂഷ്മാന്യ സ്വാഹാ. ഇല്ല എന്താന്നാ വരാം കഴിയട്ടെ. അഫ്രിൻ നാമധേയം ഭരണി നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം സർവൈശ്വര്യസിദ്ധ്യർത്ഥ്യം സർവഭാഗ്യസിദ്ധ്യർത്ഥ്യം സർവദോഷപരിഹാരാർത്ഥം അഫ്രിൻ നാമധേയം ഭരണി നക്ഷത്രം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യൂഷ്മാന്യ സ്വഹം സർവായുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥ്യം വിദ്യാവിജയസിദ്ധ്യർത്ഥ്യം സർവഭാഗ്യസിദ്ധ്യർത്ഥ്യം വാക്പ്രവചനസിദ്ധ്യർത്ഥ്യം സർവായുരാരോഗ്യ ഐശ്വര്യ അഭിവൃദ്ധ്യർത്ഥ്യം സർവദോഷപരിഹാരാർത്ഥം അഫ്രിൻ നാമധേയം ഭരണി നക്ഷത്രം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യൂഷ്മാന്യ സ്വാഹാ. ദിലീപ് നാമധേയം തിരുവാതിര നക്ഷത്രം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യൂഷ്മാന്യ സ്വാഹാ. സാന്ദ്ര സന്തോഷ് നാമധേയം പൂരം നക്ഷത്രം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യൂഷ്മാന്യ സ്വാഹാ. ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹാ. പ്രവീൺ നാമധേയം പൂരുരട്ടാതി നക്ഷത്രം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യൂഷ്മാന്യ സ്വാഹാ. ഓം ശ്രീ മഹാഗണപതയെ നമോ നമഃ സ്വാഹാ. നീതു നാമധേയം തിരുവോണം നക്ഷത്രം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യൂഷ്മാന്യ സ്വാഹാ. ഓം ശ്രീ മഹാഗണപതയെ നമോ നമഃ സ്വാഹാ. നീതു നാമധേയം അനിഴ നക്ഷത്രം പ്രവീൺ നാമധേയം പൂരുരട്ടാതി നക്ഷത്രം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യൂഷ്മാന്യ സ്വാഹാ. ഓം ശ്രീ മഹാഗണപതയെ നമോ നമഃ സ്വാഹാ. അനിൽകുമാർ നാമധേയം കാർത്തിക നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യൂഷ്മാന്യ സ്വാഹാ. വാണി നാമധേയം തൃക്കേട്ട നക്ഷത്രം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യൂഷ്മാന്യ സ്വാഹാ. ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹാ. വാണി നാമധേയം തൃക്കേട്ട നക്ഷത്രം അനിൽകുമാർ നാമധേയം കാർത്തിക നക്ഷത്രം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യൂഷ്മാന്യ സ്വാഹാ. പ്രസാദ് വി നാമധേയം തിരുവോണം നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം സുബ്രഹ്മണ്യ പൂജാക്കേ കർമ്മണി മഹാഗണപതേ നമോ നമഃ. മേഘദന്താം മഹാകായം തപ്തകാഞ്ജനസന്നബല്ലം ബോധരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം സ്വാഹാ.
ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹാ. ശ്രീകൃഷ്ണനാമതി ഉത്രാടം നക്ഷത്രം സർദോഷ പരിഹാരാർത്ഥം ശ്രീ സകുടുംബാനാം ക്ഷേമസ്ഥൈ ശ്രീ വിജയവീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം ശ്രീകൃഷ്ണനാമതി ഉത്രാടം നക്ഷത്രം സർദോഷ പരിഹാരാർത്ഥം ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹാ. ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യോ ശുമാനി സ്വാഹാ. ശ്രീകൃഷ്ണനാമതി ഉത്രാടം നക്ഷത്രം സിദ്ധാർത്ഥനാമതേയം പൂരം നക്ഷത്രം ഏകദന്താത്മഹേ വക്രതുണ്ഠായ ധീമഹി തന്നോദന്തി പ്രചോദയാ സ്വാഹാ. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം സ്വാഹാ. ശ്രീകൃഷ്ണനാമതി ഉത്രാടം നക്ഷത്രം സിദ്ധാർത്ഥനാമതേയം പൂരം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം സർവൈശ്വര്യ സിദ്ധ്യർത്ഥ്യം സർവഭാഗ്യ സിദ്ധ്യർത്ഥ്യം സർവദോഷ പരിഹാരാർത്ഥം ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹാ. മധുസൂദനം വീനാമതേം തിരുവാതിര നക്ഷത്രം ബാർക്കുട്ടി നാമതേന്ദ്ര കേട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹാ. ഏകദന്താത്മഹേ വക്രതുണ്ഠായ ധീമഹി തന്നോദന്തി പ്രചോദയാ സ്വാഹാം. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം സ്വാഹാ. ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹാ. ആതിരാനാമതേന്ദ്ര കേട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹാ. സുരേഷ് നാമതേ അശ്വതി നക്ഷത്രം ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹാ. സനു നാമതേയം മൂലം നക്ഷത്രം ബീന നാമതേയം ആയില്യം നക്ഷത്രം സകുടുംബാനാം ക്ഷേമസ്ഥൈ ശ്രീ വിജയവീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥ്യം ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹാ. ഓം ശ്രീ മഹാഗണപതയേ നമോ നമഃ സ്വാഹാ. ഓം ശ്രീ മഹാഗണപതയേ നമോ നമഃ സ്വാഹാ. ഓം ശ്രീ മഹാഗണപതയേ നമോ നമഃ സ്വാഹാ. ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹാ. ഓം ശ്രീ മഹാഗണപതയേ നമോ നമഃ സ്വാഹാ. ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹാ. സുധീഷ് നാമധേയം പൂരം നക്ഷത്രം ഓം ശ്രീ മഹാഗണപതേ നമഃ സ്വാഹാ. ഓം ശ്രീ സനു നാമധേയം ഓം അക്ഷയ് ശങ്കർ നാമധേയം മൂലം നക്ഷത്രം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യോ ശുമാനി സ്വാഹാ. ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹാ. രാജേഷ് നാമധേയം ചിത്ര നക്ഷത്രം ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹാ. ഓം രാജേഷ് നാമധേയം ചിത്ര നക്ഷത്രം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യോ ശുമാനി സ്വാഹാ. രജിത നാമധേ ഉത്രട്ടാദി നക്ഷത്രം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യോ ശുമാനി സ്വാഹാ. സീനാറാണി നാമധേയം ഭരണി നക്ഷത്രം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യോ ശുമാനി സ്വാഹാ. സജിലാൽ നാമധേയം ഭരണി നക്ഷത്രം ഓം ശ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗംഗണപതേ വരവരദ സർവജനമ്യോ ശുമാനി സ്വാഹാ. ഓം ശ്രീ മഹാഗണപതയേ നമോ നമഃ സ്വാഹാ. ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹാ. ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ സ്വാഹാ. ഓം ശ്രീ മഹാഗണപതയേ നമോ നമഃ സ്വാഹാ. ഓം ശ്രീ മഹാഗണപതയേ നമോ നമഃ സ്വാഹാ. രാജേഷ് നാമധേയം ചിത്ര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം നമോ ഭഗവത്യേ ഭൂത്യേ വരവരദേ സർവജനമ്യോ ശുമാനി സ്വാഹാ. ഓം നമോ ഭഗവത്യേ ഭൂത്യേ വരവരദേ സർവജനമ്യോ ശുമാനി സ്വാഹാ. ഓം നമോ ഭഗവത്യേ ഭൂത്യേ വരവരദേ സർവജനമ്യോ ശുമാനി സ്വാഹാ. ഓം ശ്രീ മഹാഗണപതയേ നമോ നമഃ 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 സ്വാഹാ. ഓം വിനായകായ നമഃ വിഘ്നരാജായ നമഃ ഗൗരീപുത്രായ നമഃ ഗണേശ്വരായ നമഃ സ്കന്ദാഗ്രജായ നമഃ അവ്യയായ നമഃ ബുധായ നമഃ ദക്ഷായ നമഃ അധ്യക്ഷായ നമഃ ദ്വിജപ്രിയായ നമഃ അഗ്നിർഭച്യതേ നമഃ ഇന്ദ്രശ്രീപ്രദായ നമഃ വാണിപ്രദായ നമഃ അവ്യയായ നമഃ സർവസിദ്ധിപ്രദായകായ നമഃ സർവദിനയായ നമഃ സർവരീപ്രിയായ നമഃ സർവാത്മകായ നമഃ സൃഷ്ടികർത്തേ നമഃ ദേവായ നമഃ മനേകാർച്ചിതായ നമഃ ശിവായ നമഃ ശുദ്ധായ നമഃ ബുദ്ധിപ്രിയായ നമഃ ശാന്തായ നമഃ ബ്രഹ്മചാരിണേ നമഃ ഗജാനനായ നമഃ ദ്വൈമാതുരായ നമഃ മുനിശിഷ്ടിയായ നമഃ ഭക്തവിഘ്നവിനാശനായ നമഃ മേഘദന്തായ നമഃ ചതുർബാഹവേ നമഃ ചതുരായ നമഃ ശക്തിസംയുതായ നമഃ ലംബോദരായ നമഃ ശൂർപകർണായ നമഃ ഹരേ നമഃ ബ്രഹ്മവിദുത്തമായ നമഃ കാലായ നമഃ ഗ്രഹവതേ നമഃ ഗാമിനേ നമഃ സോമസൂര്യാഗ്നിലോചനായ നമഃ ഭാഷാങ്കുശധരായ നമഃ ചണ്ഡായ നമഃ ഗുണാതീതായ നമഃ നിരഞ്ജനായ നമഃ മകന്മഷായ നമഃ സ്വയംസ്ഥായ നമഃ സിദ്ധാർത്ഥപദാംബുജായ നമഃ ബീജാപുരബലാസക്തായ നമഃ ഭരതായ നമഃ ശാശ്വതായ നമഃ കൃത്തിനേ നമഃ ദ്വിജപ്രിയായ നമഃ ബീജഭയായ നമഃ ഗതിനേ നമഃ ശക്രണേ നമഃ വിശ്വജാപദ്രതേ നമഃ ശ്രീതായ നമഃ മജായ നമഃ മുൽപ്പലകരായ നമഃ സുധികർഷിതായ നമഃ കുലാദ്രിഭേദ്രേ നമഃ ജലിലായ നമഃ ഗലികന്മക്ഷനാശനായ നമഃ ചന്ദ്രകൂടമണേ നമഃ ഗാന്ധായ നമഃ പാപഹാരണേ നമഃ സമാഹിതായ നമഃ ആശ്രിതായ നമഃ ശ്രീകരായ നമഃ സൗമ്യായ നമഃ ഭക്തവാഞ്ചിതദായകായ നമഃ കൈവല്യസുഖദായ നമഃ സച്ചിദാനന്ദ വിഗ്രഹായ നമഃ ജ്ഞാനിനേ നമഃ ദയായുധായ നമഃ ദാന്തായ നമഃ ബ്രഹ്മദ്വേഷ്വർദ്ധിതായ നമഃ പ്രമത്യദൈത്യഭയദായ നമഃ ശ്രീകണ്ഠായ നമഃ വിപുദേശ്വരായ നമഃ രാമാർച്ചിതായ നമഃ വിധേയ നമഃ നാഗരാജയജ്ഞവിധേ നമഃ സ്ഥൂലദണ്ഡായ നമഃ അഗ്രണ്യേ നമഃ ഭാഗീശായ നമഃ സിദ്ധിദായകായ നമഃ ദുർവാബില്യപ്രിയായ നമഃ അവ്യക്തമൂർത്തയെ നമഃ അത്ഭുതമൂർത്തയെ നമഃ ശൈലേന്ദ്രനോത്സംഗനോത്സുകമാനസായ നമഃ സുലാവണ്യസുദാസാര ജിതമന്മധുഗ്രഹായ നമഃ സമസ്ത ജഗദാധാരായ നമഃ മായിനേ നമഃ മൂഷികവാഹനായ നമഃ ഹൃഷ്ടായ നമഃ തുഷ്ടായ നമഃ പ്രസന്നാത്മനേ നമഃ സർവസിദ്ധി പ്രദായകായ നമോ നമഃ. എന്താ വേണ്ടതെന്ന് വെച്ചാൽ എഴുതി വയ്ക്ക്.
അല്ല 6-ാം തീയതി ആ നമ്മുടെ കടയുടെ ഉദ്ഘാടനം നമ്മുടെ ഓ ഗൾഫില്. ആ അപ്പൊ അന്നത്തെ ഒരു ദിവസത്തെ പൂജ ആ അത് 6-ാം തീയതി ചെയ്യണം. ആയിക്കോട്ടെ. ആ. എത്ര രൂപ? 1500. അന്ന് വന്ന് എഴുതിയാൽ മതിയോ? അന്ന് എഴുതിയാലെങ്ങനെ സാധനങ്ങളൊന്നും മേടിക്കണ്ടായോ? ഗുരുവായൂരിൽ പോകും. നാളെ വന്ന് മറ്റേന്നാ വന്ന് എഴുതിയാ ആ ആ എഴുതിയിട്ടേക്കാം. കണ്ടോ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. ആ അഭിയാന്ന് നോക്കുന്നത് എല്ലാ പൂജകളും പായസം അവരുടെ അഭിഷേകം ഉടയാട അല്ലെ എല്ലാ സാധനം കൊണ്ടുവന്നാലും മതി. പൈസ ഒന്നും കൊണ്ടുവരണ്ട. തിരുമേനി അങ്ങ് നടത്തും. ലിസ്റ്റ് തരാം. ഞാനിവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുക പിന്നെ സംസാരിക്കാം കേട്ടോ. ഇല്ല, അത് മാത്രമല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ. ഒരു ദിവസത്തെ പൂജ. ആയിക്കോട്ടെ. അതോടെ മണിയമ്മ ഏൽപ്പിച്ചിരുന്നാൽ മതി കേട്ടോ. സർവദോഷപരിഹാരാർത്ഥം ഓം നമ ശിവായ ഗഹോളർ ശിവങ്തിച്ചന്ത സദാശിവ രുദ്രോ ദേവതാഹ മഹാമൃത്യുഞ്ജയായ നമഹാംജും സഹാദ്രംബഗജാമഹേ കൃഷ്ണൻ നാമധേയം കാർത്തികക്ഷത്രഞ്ജും സഹാദ്രംബഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉരുവാരിബന്ധനാത് മൃത്യോർമുക്ഷിയമാമൃതാ സ്വാഹ ശ്രീ മഹാമൃത്യുഞ്ജയായ നമോ നമഃ കൃഷ്ണൻ നാമധേയം കാർത്തികക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം സഹാദ്രംബഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഗുരുവാരിബന്ധനാത് മൃത്യോർമുക്ഷിയമാമൃതാ സ്വാഹാഹം സന്തോഷനാമധേയം ജ്യോതിഷത്രം ഓം ജും സഹാദ്രംബഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഗുരുവാരിബന്ധനാത് മൃത്യോർമുക്ഷിയമാമൃതാ സ്വാഹാഹം മഹാമൃത്യുഞ്ജയായ നമോ നമഃ ജും സഹാദ്രംബഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഗുരുവാരിബന്ധനാത് മൃത്യോർമുക്ഷിയമാമൃതാ സ്വാഹാം സീനാറാണി നാമധേയം ഭരണി നക്ഷത്രം ജും സഹാദ്രംബഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഗുരുവാരിബന്ധനാത് മൃത്യോർമുക്ഷിയമാമൃതാ സ്വാഹാഹം ഓം ജും സഹാദ്രംബഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഗുരുവാരിബന്ധനാത് മൃത്യോർമുക്ഷിയമാമൃതാ സ്വാഹാം സജിലാൽ നാമധേയം ഭരണി നക്ഷത്രം ജും സഹാദ്രംബഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഗുരുവാരിബന്ധനാത് മൃത്യോർമുക്ഷിയമാമൃതാ സ്വാഹാ ഓം ശ്രീ മഹാദേവപ്രസാദ്വാരാം ബലവാപ്തിജീവിഹാം സരിന നാമധേയം കാർത്തികക്ഷത്രം ജും സഹാദ്രംബഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഗുരുവാരിബന്ധനാത് മൃത്യോർമുക്ഷിയമാമൃതാ സ്വാഹാ ആദിശ് നാമധേയം ചതയൻ നക്ഷത്രം ഓം ജും സഹാദ്രംബഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഗുരുവാരിബന്ധനാത് മൃത്യോർമുക്ഷിയമാമൃതാ സ്വാഹാ അനിൽ രാജേഷ് നാമധേയം ഭരണി നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം സർവമൃത്യുദോഷപരിഹാരാർത്ഥം ജും സഹാദ്രംബകം അജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഗുരുവാരിബന്ധനാത് മൃത്യോർമുക്ഷിയമാമൃതാ സ്വാഹാ മഹാമൃത്യുഞ്ജയായ തന്നോമ ബിന്ദു യസ് നാമധേയം ഭരണി നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം ശ്രീ മഹാമൃത്യുഞ്ജയായ നമഹാഞ്ജും സഹാദ്രംബകം അജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഗുരുവാരിബന്ധനാത് മൃത്യോർമുക്ഷിയമാമൃതാ സ്വാഹാ ശ്രീ മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാം അഞ്ജിതബി നാമധേയം തിരുവാതിര നക്ഷത്രം അക്ഷയരാജേന്ദ്രൻ നാമധേയം അനിഴൻ നക്ഷത്രം ഓം ശ്രീ മഹാമൃത്യുഞ്ജയാം സ്വഹാം ഗായത്രി നാമധേയം ജയവതി നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം അരുൺ നാമധേയം സർവദോഷപരിഹാരാർത്ഥം അരുൺ നാമധേയം ശാഖ നക്ഷത്രം ജും സഹാദ്രംബഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഗുരുവാരിബന്ധനാത് മൃത്യോർമുക്ഷിയമാമൃതാ സ്വാഹാഹം ബിനു നാമധേയം അവിട്ട നക്ഷത്രം ജും സഹാദ്രംബഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഗുരുവാരിബന്ധനാത് മൃത്യോർമുക്ഷിയമാമൃതാ സ്വാഹാ അരുൺ നാമധേയം ശാഖ നക്ഷത്രം ബിനു നാമധേയം അവിട്ട നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം സർവ ആയുർവർദ്ധതാം മൃത്യുനർശതാം ആയുർവർദ്ധതാം സർവദോഷപരിഹാരാർത്ഥം ശ്രീ മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാ ഓം ശ്രീ മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാഞ്ജും സഹാദ്രംബഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഗുരുവാരിബന്ധനാത് മൃത്യോർമുക്ഷിയമാമൃതാ സ്വാഹാഹം അരുൺ നാമധേയം ശാഖ നക്ഷത്രം ബിനു നാമധേയം ഔട്ട നക്ഷത്രം ശ്രീ മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാ ഓം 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 ശ്രീ പ്രവീൺ നാമധേയം ശാഖ പൂരുരട്ടാതി നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം ജും സഹാദ്രംബഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഗുരുവാരിബന്ധനാത് മൃത്യോർമുക്ഷിയമാമൃതാ സ്വാഹാ ശ്രീ മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാ ഓം ശ്രീ മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാ അനിൽകുമാർ നാമധേയം കാർത്തികക്ഷത്രം വാണി നാമധേയം തൃക്കേട്ട നക്ഷത്രം ശ്രീ മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാ നീതു നാമധേയം അനിഴൻ നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം സർവമൃത്യുദോഷപരിഹാരാർത്ഥം സൃഷ്ടനിശ്ചിതാം ആയുർവർദ്ധതാം ജും സഹാദ്രംബഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഗുരുവാരിബന്ധനാത് മൃത്യോർമുക്ഷിയമാമൃതാ സ്വാഹാം പ്രവീൺ നാമധേയം പൂരുരട്ടാതി നക്ഷത്രം നീതു നാമധേയം അനിഴൻ നക്ഷത്രം സർവായുരാരോഗ്യ സിദ്ധ്യർത്ഥ്യം ഓം ജും സഹാദ്രംബഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഗുരുവാരിബന്ധനാത് മൃത്യോർമുക്ഷിയമാമൃതാ സ്വാഹാം അനിൽകുമാർ നാമധേയം കാർത്തികക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം ജും സഹാദ്രംബഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഗുരുവാരിബന്ധനാത് മൃത്യോർമുക്ഷിയമാമൃതാ സ്വാഹാം വാണി നാമധേയം തൃക്കേട്ട നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം ജും സഹാദ്രംബഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഗുരുവാരിബന്ധനാത് മൃത്യോർമുക്ഷിയമാമൃതാ സ്വാഹാം ശ്രീലിഷ് നാമധേയം ഉത്രാട നക്ഷത്രം സർവമൃത്യുദോഷപരിഹാരാർത്ഥം സർവ ആയുരാരോഗ്യസിദ്ധ്യർത്ഥ്യം സർവരോഗാരിഷ്ടശമനാക്കിയ ജും സഹാദ്രംബഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഗുരുവാരിബന്ധനാത് മൃത്യോർമുക്ഷിയമാമൃതാ സ്വഹാ മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാം മൃത്യുർനശ്യതാം ആയുർവർദ്ധതാം ജും സഹാദ്രംബഗജാമഹേ ശ്രീലിഷ് നാമതി ഉത്രാട നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം സിദ്ധാർത്ഥ നാമധേയം
പൂരം നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാ മൃത്യുർനക്ഷതാം ആയുർവ്രതാം സഹ ബ്രഹ്മകവചാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉരുവാരുമബന്ധനാത് മൃത്യോർമുക്ഷ്യമാമൃതാ സ്വഹാ മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാഞ്ജം സഹാ ബ്രഹ്മകവചാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ശ്രീകൃഷ്ണനാമചിത്രാട നക്ഷത്രം സിദ്ധാർത്ഥനാമധേയം പൂരം നക്ഷത്രം മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാം സർവായുരാരോഗ്യ സിദ്ധ്യർത്ഥ്യം സർവൈശ്വര്യ സിദ്ധ്യർത്ഥ്യം സർവഭാഗ്യ സിദ്ധ്യർത്ഥ്യം ശ്രീ മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാം മധുസൂദനം വി നാമധേയം തിരുവാതിര നക്ഷത്രം പാറുക്കുട്ടി നാമധേയം തൃക്കേട്ട നക്ഷത്രം സർവായുരാരോഗ്യ സിദ്ധ്യർത്ഥ്യം സഹാത്രം ഭഗവജാമഹി സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉരുവാരിമബന്ധനാത് മൃത്യോർമുക്ഷ്യമാമൃതാ സ്വാഹാം മൃത്യുർനക്ഷതാം ആയുർവ്രതാം സഹാത്രം ഭഗവജാമഹി സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉരുവാരിമബന്ധനാത് മൃത്യോർമുക്ഷ്യമാമൃതാ സ്വാഹാം പാറുക്കുട്ടി നാമധേയം തൃക്കേട്ട നക്ഷത്രം ശ്രീ മഹാമൃത്യുഞ്ജയ മഹാഞ്ജം സഹാത്രം ഭഗവജാമഹി സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉരുവാരുഗമിവബന്ധനാഥ മൃത്യോർമുക്ഷ്യമാമൃതാ സ്വഹാം മധുസൂദനം വി നാമധേയം തിരുവാതിര നക്ഷത്രം സഹാതരം ഭഗവജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉരുവാരുഗമിവബന്ധനാഥ മൃത്യോർമുക്ഷ്യമാമൃതാ സ്വാഹാം ഓം ശ്രീ മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാം ഓം ശ്രീ മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാം സനു നാമധേയം മൂലം നക്ഷത്രം മഹാമൃത്യുഞ്ജയാം സ്വാഹാഞ്ജം സഹാതരം ഭഗവജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉരുവാരുഗമിവബന്ധനാഥ മൃത്യോർമുക്ഷ്യമാമൃത സ്വാഹാം ബീനാ നാമധേയം ആയില്യം നക്ഷത്രം സഹാദ്രം ഭഗവജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉരുവാരിമബന്ധനാഥ മൃത്യോർമുക്ഷ്യമാമൃതാ സ്വാഹാ ഓം ശ്രീ മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാ ഓം ശ്രീ മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാ സർവദോഷപരിഹാരാർത്ഥം സർവമൃത്യുനശ്യതാം ആയുർവ്രതാം സഹാദ്രം ഭഗവജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉരുവാരിമബന്ധനാഥ മൃത്യോർമുക്ഷ്യമാമൃതാ സ്വാഹാം ശ്രീ മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാ മൃത്യുർനശ്യതാം ആയുർവ്രതാം സഹാദ്രം ഭഗവജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉരുവാരിമബന്ധനാഥ മൃത്യോർമുക്ഷ്യമാമൃതാ സ്വാഹാ മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാ ഓം ശ്രീ മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാ ഓം സ്നേഹാനാമതേ അശ്വതി നക്ഷത്രം അഭിരാജനാമതേയം മൂലം നക്ഷത്രം ആതിരാനാമതേയം പൂരം നക്ഷത്രം ആര്യനാമതേയം പൂരം നക്ഷത്രം ശ്രീ മഹാമൃത്യുഞ്ജയ വിമലാനാമതേയം എൻ പി തൃക്കേട്ട നക്ഷത്രം വിനു-നാമതേയം അനിഴ നക്ഷത്രം ശ്രീ മഹാമൃത്യുഞ്ജയ സ്വഹാം ഗോപകുമാർ നാമതേയം പുണർത്ത നക്ഷത്രം പ്രേമകുമാരൻ നാമതേയം ചിത്ര നക്ഷത്രം പ്രേമാകുമാരൻ നാമതേയം ചിത്ര നക്ഷത്രം ഓം ശ്രീ മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാ ഓം ശ്രീ മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാ ഓം ശ്രീ മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാ ഓം ശ്രീ മഹാമൃത്യുഞ്ജയായ നമോ ഓം ശിവായ നമഃ മഹേശ്വരായ നമഃ ശംഭവേ നമഃ പിനാകിനേ നമഃ ശശിശേഖരായ നമഃ വാമദേവായ നമഃ വിരൂപാക്ഷായ നമഃ ഗവർദ്ധനേ നമഃ നീലലോഹിതായ നമഃ ശങ്കരായ നമഃ ശൂലപാണേ നമഃ ഗഡ്വാംഗിനേ നമഃ വിഷ്ണുവല്ലഭായ നമഃ ശിവവിഷ്ടായ നമഃ അംബികാനാഥായ നമഃ ശ്രീകണ്ഠായ നമഃ പരമേശ്വരായ നമഃ ഭക്തവത്സരായ നമഃ ഭവായ നമഃ സർവായ നമഃ ത്രിലോകേശായ നമഃ ശിതികണ്ഠായ നമഃ ശിവാപ്രിയായ നമഃ ഉഗ്രായ നമഃ ഗവ്രജനേ നമഃ കാമാരേ നമഃ അന്ധകാസുരസൂദനായ നമഃ ഗംഗാധരായ നമഃ ലലാടാക്ഷായ നമഃ കാലകാലായ നമഃ കൃപാനിധേ നമഃ ഭീമായ നമഃ പരശുഹസ്തായ നമഃ മൃഗപാണേ നമഃ ജടാധരായ നമഃ കൈലാസവാസിനേ നമഃ കവചിനേ നമഃ കഠോരായ നമഃ ത്രിപുരാന്തകായ നമഃ വൃഷാംഗായ നമഃ വൃഷഭാരൂഢായ നമഃ ഭസ്മോദൂളിത വിഗ്രഹായ നമഃ സാമപ്രിയായ നമഃ സ്വരമയായ നമഃ ത്രയീമൂർത്തേ നമഃ മനീശ്വരായ നമഃ സർവജ്ഞായ നമഃ പരമാത്മനേ നമഃ സോമസൂര്യാഗ്നോജനായ നമഃ ഓം ഹവിഷേ നമഃ യജ്ഞമയായ നമഃ സോമായ നമഃ പഞ്ചഭക്തരായ നമഃ സദാശിവായ നമഃ വിശ്വേശ്വരായ നമഃ വീരഭദ്രായ നമഃ ഗണനാഥായ നമഃ പ്രജാപതേ നമഃ ഹിരണ്യരജസേ നമഃ ദുർദർശായ നമഃ ഗിരീശായ നമഃ മനഘായ നമഃ ഭുജംഗഭൂഷണായ നമഃ വർഗായ നമഃ ഗിരിധനിനേ നമഃ ഗിരിപ്രിയായ നമഃ കൃത്യവാസസേ നമഃ പുരാരാധേ നമഃ ഭഗവതേ നമഃ പ്രഥമാധിപായ നമഃ മൃത്യുഞ്ജയായ നമഃ സൂക്ഷ്മധനമേ നമഃ ജഗദ്വ്യാപിനേ നമഃ ജഗദ്ഗുരവേ നമഃ വ്യോമകേശായ നമഃ മഹാസേനജനകായ നമഃ ജാലുവിക്രമായ നമഃ രുദ്രായ നമഃ ബുധപതേ നമഃ സ്ഥാനവേ നമഃ അഗർഭജനിയായ നമഃ ദിഗംബരായ നമഃ അഷ്ടമൂർത്തേ നമഃ അനേകാത്മനേ നമഃ സാത്വികായ നമഃ ശുദ്ധവിഗ്രഹായ നമഃ ഗണ്ഡപരശവേ നമഃ അജായ നമഃ ഭാഷമോചനായ നമഃ മൃഡായ നമഃ പശുപതേ നമഃ ദേവായ നമഃ മഹാദേവായ നമഃ അവ്യയായ നമഃ ഹരായ നമഃ ഭൂഷദന്തവിതേ നമഃ വ്യഗ്രായ നമഃ ഭഗന്നേത്രവിതേ നമഃ ദൃശ്വാദ്രകരായ നമഃ ഹരായ നമഃ സഹസ്രാക്ഷായ നമഃ സഹസ്രവതേ നമഃ ഭോർഗപ്രദായ നമഃ ആനന്ദായ നമഃ താരകായ നമഃ പരമേശ്വരായ നമോ നമഃ ഓം ശ്രീ മഹാമൃത്യുഞ്ജയായ നമോ നമഃ സ്വാഹാ ഓം ഓം ശ്രീ മഹാഗണപതേ നമോ നമഃ മഹാകായ ഭോദരം വിശാലാക്ഷം അദ്ദേഹം നായകം പ്രചോദയാതെ
നമ്മളൊരു പൂജയെന്ന് പറയുമ്പോഴേ ഭഗവാൻ നേരിട്ട് വന്നിരുന്ന് കാണുന്നതാണ് പൂജയെന്ന് പറയുന്നത്. തീയുടെ അഗ്നിയുടെ രൂപത്തിൽ ഭഗവാൻ വന്നിരുന്നിട്ട് എന്ത് ചെയ്യും? ഈ പൂജ നമ്മൾ ചുമ്മാ തീക്കാട്ടിടുവല്ല, ഭഗവാൻ വന്നിരുന്നിട്ട് അഗ്നി ഭഗവാനായി മാറും. അപ്പം ഭഗവാന് കൊടുക്കുക. അപ്പോൾ അതിന് ചില ക്രിയകളൊക്കെ ചെയ്യാതെ എണീറ്റ് പോയാൽ നമുക്ക് ദോഷമാവും. അത് തീരാതെ എണീറ്റ് പോകാനൊക്കത്തില്ല. അപ്പം നമ്മൾ എവിടാ നമുക്ക് ഇപ്പം എണീക്കുക. പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹീമഹീശാ ഗോബ്രാഹ്മണേഭ്യ സംസ്കൃത്യം ലോകാസമസ്താസുഖിനോ ഭവന്തു കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാർത്ഥിനോ ഭീഷ്മോ ഗുരോമിദ്യ സകലം പരസ്മൈ സർവം മഹാദേവായേതി സമർപ്പയാമി, സർവം വിഘ്നേശ്വരായേതി നാരായണായേതി സമർപ്പയാമി. സ്നേഹ അശ്വതി നക്ഷത്രം, അഭിരാജ നാമധേയം മൂലം നക്ഷത്രം, മാതിര നാമധേയം പൂരം നക്ഷത്രം. ഓം ശ്രീ മഹാമൃത്യുഞ്ജയ മഹാമാര്യൻ നാമധേയം പൂരം നക്ഷത്രം. ശ്രീ മഹാമൃത്യുഞ്ജയായ നമോ നമഃ. കർപ്പൂരം തൊഴുതാൽ മതി. അടയെടുത്ത് അപ്പം മോടെ വെയിലാണ് ചാച്ചി. മോന് നല്ല മോനില്ല, അവിടുത്തെ മാനേജരാണെന്ന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മോടെ വെയിലാണ്. പിന്നെ ഇവിടെ ചന്നമുളക്